ചങ്ങമ്പള്ളി കളരി. മാമാങ്കത്തിൽ മുറിവേൽക്കുന്ന പടയാളികളെ പരിചരിക്കാനും ആയോധന മുറകൾ പഠിപ്പിക്കാനും തുളുനാട്ടിൽ പെരുക്കന്മാർ തിരുനാവായയിൽ കൊണ്ടുവന്ന് കുടിയിരുത്തിയ തുളു ബ്രാഹ്മണ കുടുംബമാണ് ചങ്ങമ്പള്ളി ഗുരുക്കന്മാർ. സാമൂതിരി രാജവംശം മാമാങ്കം നടത്തിക്കൊണ്ടിരിക്കെ സൈനുദ്ദീൻ മഖ്ദൂമിൻ്റെ കാലത്ത് ഇവർ ഇസ്ലാം മതം സ്വീകരിച്ചു. എന്നാലും എല്ലാ വർഷവും കർക്കിടകം 1 ഇവിടെ കളരി പൂജ നടക്കുന്നു. പെരുമ്പിലാവിൽ കേളുമേനോൻ ഉൾപ്പെടെ ആയിരക്കണക്കിന് യോദ്ധാക്കൾ ഈ കളരിയിൽ നിന്നും അഭ്യാസം പഠിച്ചിട്ടുണ്ട്. പഴുക്കാമണ്ഡപം. മാമാങ്ക മഹോത്സവം നടക്കുന്നത് ഭാരതപ്പുഴയുടെ കരയിൽ നിന്നും രാജപ്രമുഖർ വീക്ഷിക്കുന്നതിന് വേണ്ടിയും മാമാങ്ക ഉത്സവത്തിന് വിജയിച്ചെത്തുന്ന രാജാവ് ആയുധങ്ങളും സ്ഥാനവസ്ത്രങ്ങളും പഴുക്കാമണ്ഡപത്തിൽ അഴിച്ചുവെച്ച് നവാമുകുന്ദ ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നു. ഇതിനു വേണ്ടിയാണ് പഴുക്കാമണ്ഡപം നിർമ്മിച്ചിട്ടുള്ളത്. മാമാങ്കത്തെക്കുറിച്ച് ആധികാരികമായി പഠിക്കുകയും ധാരാളം പുസ്തകങ്ങൾ എഴുതുകയും ചെയ്ത ചരിത്ര പണ്ഡിതനായ ഡോക്ടർ N.M. നമ്പൂതിരി പലതവണ ഈ സ്ഥലം സന്ദർശിച്ച് വിവരങ്ങൾ നൽകിയതാണ്. ചരിത്ര പണ്ഡിതനായ N.M. നമ്പൂതിരിയുടെ വാമൊഴികൾക്ക് ഏറെ പ്രസക്തിയുണ്ട്. ഏറെ പ്രാധാന്യം അർഹിക്കുന്ന 4 കിളിവാതിലുകളുള്ള ഈ പഴുക്കാമണ്ഡപത്തിൽ നിന്നും എടച്ചലം, ഈശ്വരമംഗലം, വെട്ടിച്ചിറ, നിലപാടുതറ എന്നീ സ്ഥലങ്ങൾ ദർശിച്ചിരുന്ന വിശാലമായ മാമാങ്കത്തിൻ്റെ ഒരു നിരീക്ഷണ കേന്ദ്രം കൂടിയായിരുന്നു പഴുക്കാമണ്ഡപം. ഇത് മരുന്നറ. പാഠപുസ്തകങ്ങളിലൊക്കെ മുനിയറ എന്നൊക്കെ പഠിപ്പിക്കുന്ന ഒരു ഭാഗമാണ്. അഥവാ മഹാശിലായുഗ കാലഘട്ടത്തിൽ മനുഷ്യരുടെ ബോഡി അടക്കം ചെയ്യുന്ന സംസ്കാര ചടങ്ങിൻ്റെ ആ ഒരു സ്മൃതി ഉയർത്തുന്ന സ്മാരകമാണിത്. അഥവാ 2600 വർഷം മുൻപ് മരിച്ചുപോയ മനുഷ്യരുടെ ബോഡി നന്നങ്ങാടിയിലും മറ്റും സംസ്കരിച്ച ശേഷം സൂക്ഷിച്ചു വെക്കുകയും അവരുപയോഗിച്ചിരുന്ന വസ്തുക്കൾ കൂടെ വെക്കുകയൊക്കെ ചെയ്തിരുന്ന ഒരു ഏറ്റവും മലബാറിൽ കാണപ്പെടുന്ന സംസ്കാര രീതികളിൽ ഒന്നായിട്ടുള്ള മരുന്നറയാണ്. ഇവിടെ ഇതിന് മുനിയറ എന്ന് പേരില്ല, മരുന്നറ എന്നാണ് പേര്. നിലപാടുതറ മാമാങ്ക ഉത്സവത്തിൽ രക്ഷാപുരുഷ സ്ഥാനം നിലനിർത്തുന്ന രാജാവും അംഗരക്ഷകരും നാട്ടുപ്രമാണിമാരും നിലയുറപ്പിക്കുന്ന സ്ഥാനമാണ് നിലപാടുതറ. ഇവിടെ നിലപാട് നിൽക്കുന്ന രാജാവിനെ കീഴ്പ്പെടുത്തുന്ന രാജവംശത്തിനാണ് അടുത്ത 12 വർഷം അവിഭക്ത കേരളം ഭരിക്കാനുള്ള അധികാരം. ഉയരവും 6.25 സെന്റ് ചുറ്റളവുമുള്ള ചെങ്കല്ലിൽ തീർത്ത ഈ നിലപാട് തറയ്ക്ക് ഏകദേശം 400 വർഷത്തോളം പഴക്കമുണ്ട്. മണിക്കിണർ. മാമാങ്കവുമായി ബന്ധപ്പെട്ട ഒരു ചരിത്ര സ്മാരകമാണ് മണിക്കിണർ. ധീരരായ വള്ളുവനാട് രാജാവിൻ്റെ ധീരരായ ചാവേർ പടയാളികളെ മണിക്കിണറിലിട്ടു എന്നാണ് വിശ്വാസം. മൃതദേഹങ്ങൾക്ക് സ്ഥലമില്ലാതെ വരുമ്പോൾ ആനയെ ഉപയോഗിച്ച് ചവിട്ടി താഴ്ത്തുമായിരുന്നു. മണിക്കിണർ സന്ദർശിക്കാൻ 1887 അഥവാ 136 വർഷം മുമ്പ് വില്യം ലോഗൻ എത്തിയിരുന്നു. തിരുനാവായയിൽ നിലകൊള്ളുന്ന മണിക്കിണറിന്റെ വലുപ്പം എന്ന് പറയാൻ കഴിയില്ല. അളവുകൾ 6 അടി താഴ്ചയും 4 അടി വൃത്തത്തിലുള്ള പ്ലാറ്റ്ഫോറവും പ്രത്യേക രീതിയിലുള്ള 6 അടി വീതിയിലുള്ള വ്യത്യസ്ത വലുപ്പത്തിൽ സ്ഥാപിച്ച ഒതുകുകളും 20 അടി താഴ്ചയും സ്ഥിതി ചെയ്യുന്നു. മണിക്കിണറിന്റെ മറ്റൊരു പ്രത്യേകത പടയാളികളുടെ മൃദു ശരീരങ്ങൾ പിന്നീട് സംസ്കരിക്കുകയും ചെയ്യുന്നു.